ഇനി ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ചാണ് കയറുക. ഓടോ വലത് വലത് ഒന്നും നോക്കണ്ട, ഇഷ്ടമുള്ള കാര്യം വെച്ച് കയറിക്കോ. പലനീരി കളിക്ക കുട്ടിയെ. തൽക്കാലം മോളെ ഒന്നും വിളിക്കണ്ട, ആകെ മൊത്തം നാറിയിരിക്ക. മോളച്ഛന്റെ മൊത്തത്തിൽ പനിനീര് തളിച്ചേ നാറ്റം പോട്ടെ. മതി മതി. എന്താ അങ്ങനെ നോക്കണേ, പേടി തോന്നുന്നുണ്ടോ? ഇല്ല, ഒന്നും പേടിക്കണ്ടായിരുന്നു. എടോ കാലമാടാ, എന്നോട് എങ്ങനെ തോന്നിയടോ ഇങ്ങനെ ചെയ്യാൻ? എടേ നിന്നെ കെട്ടിയപ്പോ എന്റെ പഴയ ഭാര്യമാർക്ക് ഇതേ ചോദ്യം എന്നോട് ചോദിക്കായിരുന്നു, പക്ഷെ അവരത് ചോദിച്ചില്ല. എന്താണെന്ന് അറിയാമോ? അവരെല്ലാം തറവാടികളാ. തൽക്കാലം അടങ്ങാൻ മനസ്സില്ല. അളിയുന്നത് എന്ത് ഭാവിച്ചാ? തുണി മാറുന്നത് പോലെ പെണ്ണുങ്ങളെ ഇങ്ങനെ ഇടക്കിടക്ക് മാറുന്നത്. അതേടാ അച്ഛന് വേണോ തോന്നിയ ഇനിയും കെട്ടും പത്തോ പതിനഞ്ചോ. ആ അങ്ങനെ ഇഷ്ടം പോലെ പെണ്ണ് കെട്ടാൻ ഈ കുത്തി കൊല്ലി കുട്ടപ്പ സമ്മതിക്കില്ല. അളിയാ, മര്യാദക്ക് ആ പെണ്ണിനെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ? നിന്റെ പെങ്ങളെ ഞാൻ കെട്ടിയെങ്കിലേ അന്തസ്സായിട്ട് ചെലവിന് കൊടുത്ത് പൊറപ്പിക്കുന്നുണ്ട്. അതെ, ഇവിടെ പ്രശ്നമുണ്ടാക്കാനാണ് പുറപ്പാടെങ്കിൽ ഈ നിമിഷം നീ ഇവിടെ അറിയിക്കോളും. പോ. അളിയോ, ഞാൻ കാരണം എന്റെ പെങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായെന്ന് വേണ്ട, അതുകൊണ്ട് ഞാൻ പോകുക. അളിയ എന്നെ ഒന്ന് നേരെയാക്കിട്ട. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിച്ചില്ലെങ്കിൽ ചുരുട്ടി ഒടിച്ച് ഞാൻ ഇവിടെ ഇടും. വേണ്ട വേണ്ട, ഇതൊക്കെ അവരുടെ സ്ഥിര അടവല്ലേ. കള്ളബോധക്കേടാ. കള്ള പോലീസുകാരെ യഥാർത്ഥ ബോധക്കേടാണ്. ബോധം ഉണ്ടായിട്ട് വേണ്ട കേടാൻ. എടി നീ ചൊന്നേ, ഒരു കാര്യം പറയട്ടെ.